നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്രീനിഷ് യെല്ലോ കളർ ഓഫ് കൗ മിൽക്ക് ഈസ് ഡ്യൂ ടു. കൗ മിൽക്കിൻ്റെ ഗ്രീനിഷ് യെല്ലോ കളറ് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ റൈബോഫ്ലേവിൻ, ഓപ്ഷൻ ബി കെരോട്ടിൻ, ഓപ്ഷൻ സി കെസീൻ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി നൺ. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ riboflavin. Yellow color is due to keratin and greenish yellow color is due to riboflavin. സോ യെല്ലോ കളർ എന്തുകൊണ്ടായിരിക്കും? യെല്ലോ കളർ എന്നായിരുന്നു ഇവിടെയെങ്കിൽ കെരോട്ടിനാണ് ആൻസർ. ഇത് തെറ്റാൻ സാധ്യതയുണ്ട്. ഗ്രീനിഷ് യെല്ലോ എന്ന് പറഞ്ഞാൽ റൈബോഫ്ലേവിൻ. കെസീൻ occurs in milk in the state of ഓപ്ഷൻ എ കൊളോയിഡൽ സസ്പെൻഷൻ, ഓപ്ഷൻ ബി ട്രൂ സൊല്യൂഷൻ, ഓപ്ഷൻ സി ഓയിൽ ഇൻ വാട്ടർ ടൈപ്പ് എമൽഷൻ, ഓപ്ഷൻ ഡി കൊളോയിഡൽ സൊല്യൂഷൻ. സോ കെസീൻ അപ്പിയർ ചെയ്യുന്നത് കൊളോയിഡൽ സസ്പെൻഷൻ ഫോമിലാണ്. ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ. വിച്ച് ഹോർമോൺ ഈസ് റെസ്പോൺസിബിൾ ഫോർ ലെറ്റിംഗ് ഡൗൺ ദ മിൽക്ക്. മിൽക്ക് ഈ അകിടിൽ നിന്ന് അഡാർ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഏത് ഹോർമോൺ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ അഡ്രിനാലിൻ, ഓപ്ഷൻ ബി ഓക്സിറ്റോസിൻ, ഓപ്ഷൻ സി ഈസ്ട്രജൻ, ഓപ്ഷൻ ഡി പ്രൊജസ്റ്ററോൺ. റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ നമ്മൾ വേറൊരിടത്തും കേട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? പ്രഗ്നൻസിയിൽ ഡെലിവറിയുടെ ടൈമിൽ ഡെലിവറി യൂട്രസ് കൺട്രാക്ഷന് വേണ്ടിയിട്ട് ഇൻഡ്യൂസ് ചെയ്യുന്നതും ഓക്സിറ്റോസിനാണ്. സോ അതേപോലെ തന്നെ മിൽക്ക് ലെറ്റ് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടും മിൽക്ക് അകിടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നത് ഓക്സിറ്റോസിനാണ്. The high nutritive value of cheese is due to. ചീസിൻ്റെ ഹൈ ന്യൂട്രിറ്റീവ് വാല്യൂ എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഹൈ മിനറൽ കണ്ടൻറ്റ്, ഓപ്ഷൻ ബി ഹൈ പ്രോട്ടീൻ കണ്ടൻറ്റ്, ഓപ്ഷൻ സി ടേസ്റ്റ് ആൻഡ് ഫ്ലേവർ, ഓപ്ഷൻ ഡി ഓൾ ഓഫ് ദി എബോവ്. ഹൈ ന്യൂട്രിറ്റീവ് വാല്യൂ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ടേസ്റ്റ് ആൻഡ് ഫ്ലേവർ അവിടെ നിന്ന് കളയാം. ന്യൂട്രിറ്റീവ് വാല്യൂവിൽ പിന്നുള്ളത് മിനറൽ കണ്ടൻറ്റും പ്രോട്ടീനുമാണ്. അതിൽ ഓപ്ഷൻ ബി ഹൈ പ്രോട്ടീൻ കണ്ടൻ്റ് ആണ് കറക്റ്റ് ആൻസർ. ഗെർബാർ ടെസ്റ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റർമൈൻ. ഗെർബാർ ടെസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പ്രോട്ടീൻ പെർസെൻറ്റേജ് ഇൻ മിൽക്ക്, ഓപ്ഷൻ ബി ഫാറ്റ് പെർസെൻറ്റേജ്, ഓപ്ഷൻ സി അസിഡിറ്റി ഓഫ് മിൽക്ക്, ഓപ്ഷൻ ഡി SNF പെർസെൻറ്റേജ്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഫാറ്റ് പെർസെൻറ്റേജ്. ഓപ്ഷൻ ബി ഫാറ്റ് പെർസെൻറ്റേജ്. ഫാറ്റ് ഇൻ മിൽക്ക് ഈസ് ഡ്യൂ ടു. ഫാറ്റ് ഇൻ മിൽക്ക് ഏത് ടൈപ്പ് എമൽഷൻ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഏത് സ്റ്റേറ്റിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഓയിൽ ഇൻ വാട്ടർ ടൈപ്പ് എമൽഷൻ, ഓപ്ഷൻ ബി വാട്ടർ ഇൻ ഓയിൽ ടൈപ്പ് എമൽഷൻ, ഓപ്ഷൻ സി ഓയിൽ ഇൻ സ്റ്റാർച്ച് ടൈപ്പ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദി എബോവ്. സോ നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാക്കാം ഫാറ്റ് ഇൻ മിൽക്ക് എന്ന് പറയുന്നത് എങ്ങനായിരിക്കും. മിൽക്കിൽ ഫാറ്റ് ഇരിക്കുന്നത് ഓയിൽ ഇൻ വാട്ടർ ടൈപ്പ് എമൽഷൻ ആയിട്ടാണ്. ഓയിൽ ഇൻ വാട്ടറിൽ ഓയിൽ ഇൻ വാട്ടറിൽ ഓയിൽ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് അങ്ങനെ കാണുന്ന ഒരു ടൈപ്പ് എമൽഷൻ ആയിട്ടാണ് എന്ത് കാണുന്നത്, ഫാറ്റ് ഇൻ മിൽക്ക്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Question number 7. Milk is a good source of all water soluble vitamins except for. Milk is a good source of all water soluble vitamins except. വാട്ടർ സൊല്യൂബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ വൈറ്റമിൻസും ഉണ്ട് എക്സെപ്റ്റ് ഒന്നൊഴികെ. അതേതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സയനോകബാലമീൻ, ഓപ്ഷൻ ബി റൈബോഫ്ലേവിൻ, ഓപ്ഷൻ സി അസ്കോർബിക് ആസിഡ്, ഓപ്ഷൻ ഡി thiamine. The right answer is option C ascorbic acid. Correct answer എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ascorbic acid. Which of the following is the effect of homogenization on the appearance for milk?
ഹോമോജിനൈസേഷൻ്റെ ഫലമായിട്ട് താഴെ കാണുന്ന എന്താണ് അപ്പിയറൻസിൽ ചേഞ്ച് വരുന്നത് മിൽക്കിനെന്ന്? ഓപ്ഷൻ എ വൈറ്റിഷ് അപ്പിയറൻസ്, ഓപ്ഷൻ ബി യെല്ലോയിഷ് അപ്പിയറൻസ്, ഓപ്ഷൻ സി ബ്ലാക്കിഷ് അപ്പിയറൻസ്, ഓപ്ഷൻ ഡി ഡസ്റ്റി അപ്പിയറൻസ്. ഹോമോജിനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു ഫോം ഉണ്ടല്ലോ, അതിനെയാണ് ഹോമോജിനൈസേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ മിൽക്കിനെ എല്ലാം ഒരേപോലെ, കോൺസെൻട്രേഷൻ എല്ലാം ഒരേപോലെ ആക്കി ഹോമോജിനൈസ്ഡ് ആക്കി കഴിയുമ്പോൾ ഒബ്വിയസ്ലി നമുക്കറിയാം മിൽക്ക് ഇരിക്കുന്നത് വൈറ്റിഷ് അപ്പിയറൻസിലാണ്. സോ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ വൈറ്റിഷ് അപ്പിയറൻസ്. എക്സാമ്പിൾ ഫോർ സോഫ്റ്റ് ചീസീസ്. സോഫ്റ്റ് ചീസിന് എക്സാമ്പിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ചെഡാർ ചീസ്, ഓപ്ഷൻ എ ചെഡാർ ചീസ്, ഓപ്ഷൻ ബി സ്വിസ് ചീസ്, ഓപ്ഷൻ സി ബ്രിക്ക്, ഓപ്ഷൻ ഡി കോട്ടേജ്. സോ ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി കോട്ടേജ് ചീസ്. കോട്ടേജ് ചീസാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബൈ റെഗുലേഷൻ milk from cows treated with antibiotics usually must be withheld for dash hours. So ആൻറ്റിബയോട്ടിക്, കൗസിന് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ പശുക്കളുടെയൊക്കെ പാല്, മിൽക്ക് എത്ര സമയം വരെ നമ്മൾ സൂക്ഷിച്ചതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്? സോ ഓപ്ഷൻ എ 48 to 72 hours, ഓപ്ഷൻ ബി 30 to 60 hours, ഓപ്ഷൻ ബി 30 to 60 hours, ഓപ്ഷൻ സി 48 to 108 hours, ഓപ്ഷൻ ഡി 72 to 96 hours. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് 2 മുതൽ 3 ദിവസം വരെ എന്നാണ് നമ്മൾ പറയുന്നത്. ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുള്ള കാറ്റിൽസ് ആണെങ്കിൽ 2 മുതൽ 3 ദിവസം വരെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ 48 to 72 hours ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ. Question number 12. Central Institute for Research on Buffaloes is situated. Central Institute for Research on Buffaloes is situated. Option A Isat Nagar, option B Hisar, option C Mathura, option D Patna. അപ്പോൾ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ചിൻ്റെ, ബഫലോസിൻ്റെ റിസർച്ച് നടക്കുന്ന സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹരിയാനയിൽ തന്നെ ഹിസർ എന്ന സ്ഥലത്താണ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസർച്ച് ഓൺ ബഫലോസ് ഉള്ളത്. സോ ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. സോ ഇതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മളിതിൻ്റെ അടുത്ത പാർട്ട് ഇടുന്നതായിരിക്കും. സോ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ്, ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോസൊക്കെ ഇടുമ്പോൾ കാണാം. നമ്മൾ ഓൾറെഡി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് 2 ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, താങ്ക് യു.